സൂപ്പർ വണ്ടിയാണ്. മോനെ സൂപ്പർ സൗണ്ട് ആട്ടാ. ആരാണ്ടാക്കുന്നറിയോ? ആ മമ്മൂട്ടിയുടെ മകനാണ്. വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ടൊയോട്ടയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഫസ്റ്റ് വീഡിയോ ആണ്. ബെല്ലൈക്കൺ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ പിന്നുണ്ട് കുറേ ഇത് കണ്ടോ, പവർ ലൈറ്റ്, ഒരു പവർ ലൈറ്റ്, അതേമാതിരി തന്നെ ഗ്രില്ല്. വെള്ളം ചില വണ്ടി എല്ലാ വണ്ടിക്കുണ്ടാവും. ഇങ്ങനെ വെള്ളം ചില വണ്ടിക്കുണ്ടാവും. ഇതൊക്കെ വാഷറാണ്. ഇതൊക്കെ നല്ല വെള്ളം വരും. പിന്നെ ഇത് ഗ്രില്ലൊക്കെ, ഇതൊരു ഗ്രില്ല്, ഇത് നമ്മുടെ അലോവിയിലാണ്. പിന്നെ ഇതൊരു അലോവി, ഇതൊക്കെ എടുക്കാം. ഇങ്ങനെ വെളുക്കും നമ്മൾ. ഇതാണ് ആയിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഇത് മൂന്ന് അടിപൊളി ചാനലായിട്ടോ. ഇതിനെന്താ സംവത്സരം പവർ ലൈറ്റ്, പിന്നെ ഇതാ ചിഹ്നം, ഇതാ അൾട്ടീസ്, നമ്മളിതാ വണ്ടിയുടെ ഉള്ളിലേക്ക് ഇതൊക്കെ തുറക്കാൻ പറ്റും. ഇതാദ്യം നമ്മൾ കൈ വെക്കുന്ന സാധനം. ഇതാ ഗിയർ, ഹാൻഡ് ഗിയർ, ക്ലച്ച് ആണ്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ തുറക്കാം, ഇത് തുറക്കാം, ഇത് തുറക്കാം, ഇത് തുറക്കാം. കണ്ടോ ലൈറ്റ് എത്തും. അതൊക്കെ ഗ്ലാസ് തുറന്നാൽ കണ്ടോ 7 ഗിയറുണ്ട്. നല്ല പവറുള്ള വണ്ടിയാണ്. റിവേഴ്സസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇവിടെ കാണിക്കുമല്ലോ മനുഷ്യന്മാരുടെ ക്രോസോ എന്തൊക്കെ ഇട്ടിട്ട് അത് ഇവിടെ വരിക. അതിന് 4 എയർ ബാഗൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ലോക്ക് തുറക്കണത്, പിന്നെ ക്രോസൊക്കെ, പിന്നെ ഗ്ലാസ് അടക്കണത്, ഗ്ലാസ് തുറക്കണത്, അതൊക്കെ ഉണ്ട് ഈ വണ്ടിക്ക്. സൗണ്ട് കൂട്ടാനൊക്കെ ഇതാണ്. ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഉണ്ട്. ഇത് അമർത്തിയ പാട്ടിലും വരും സൗണ്ട്. വീട്ടിലെ ഡാഷ്ബോർഡാണ്. TV ഇതാ ഉണ്ട്. കണ്ടോ ഇത്, പിന്നൊന്ന് ഇത് കണ്ടോ, 2 ഡാഷ്ബോർഡ് ഉണ്ട്. ഈ വടക്ക് ഇതും ഉണ്ടോ, ടൊയോട്ട എന്നിരിക്കണം. ഉണ്ടോ, ഇതും അങ്ങനെ അമർത്താൻ കാണിക്കണം. അത് സിനിമ വരും. ഉണ്ടോ ഒരു സിനിമ ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടി നല്ല അടിപൊളി ഡോൾബി സൗണ്ടാണ്. നല്ല പവറാണ്. ബാക്കിലൊക്കെ നല്ല സീറ്റാണ്. കാല് വെക്കാനും കൈ വെക്കാനൊക്കെ സാധനം.
നമുക്കൊന്ന് സൗണ്ട് കേൾക്കാം. സൗണ്ട് ഉണ്ടാക്ക്. മോനെ സൂപ്പർ സൗണ്ട് ആട്ടാ. ആരാ ഉണ്ടാക്കുന്ന അറിയോ? ആ മമ്മൂട്ടിയുടെ മകനാണ് ദുൽഖർ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.